കാഴ്ചക്കാർക്ക് വിരുന്നൊരുക്കി വീണ്ടും ഒരു സൂര്യകാന്തി വസന്ത് കൂടി വന്നെത്തിയിരിക്കുന്നു. അതും നമ്മുടെ സ്വന്തം ഏനാത്ത്. പത്തനംതിട്ട കൊല്ലം ജില്ലകളുടെ അതിർത്തിയായ ഏനാത്ത് പാലത്തിന് സമീപത്തായിട്ടുള്ള ധരണി ഫാമിലാണ് വീണ്ടും സൂര്യകാന്തി പാടം ഒരുങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇവിടെ ആദ്യമായി സൂര്യകാന്തി പാടം ഒരുങ്ങിയപ്പോൾ മറ്റു ജില്ലകളിൽ നിന്ന് പോലും ഒരുപാട് പേർ അത് കാണാൻ എത്തിയിരുന്നു. മനു, അനിൽ എന്നീ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്ന ഈ കൃഷി ഫാമിൻ്റെ ഏറ്റവും വലിയ ആകർഷണമായി ഇപ്പോൾ ഈ സൂര്യകാന്തി തോട്ടം മാറിയിരിക്കുകയാണ്. എം സി റോഡിൽ കൊട്ടാരക്കരയിൽ നിന്നും അടൂരിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഏനാത്ത് പാലം എത്തുന്നതിന് തൊട്ടു മുൻപായി ഇടതുവശത്താണ് ധരണി ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇതുവഴി സ്ഥിരമായി യാത്ര ചെയ്യുന്നവരെല്ലാം നല്ല നാടൻ പച്ചക്കറികൾ വാങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. കൃഷി കണ്ട് പച്ചക്കറികൾ വാങ്ങാം എന്നൊരു വാചകം തന്നെ ശ്രദ്ധേയമാണ്. അതെന്തെന്ന് നിങ്ങൾക്ക് ഈ പൂക്കൾ കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ ഗുണ്ടൽപേട്ടിലും തെങ്കാശിയിലൊക്കെ പോയി വളരെ വലിയ സൂര്യകാന്തി പാടങ്ങൾ കാണാറുണ്ട്. പക്ഷേ അവിടെയെങ്ങും ഒരു സൂര്യകാന്തി പൂവിനെയും ചുറ്റി തേനീച്ചകളെയോ മറ്റ് ചിത്രശലഭങ്ങളെയോ ഒന്നും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. കാരണം എന്താണെന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും, അത്രത്തോളം രാസ കീടനാശിനികൾ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഓരോ പൂക്കളും കാണുമ്പോൾ നമുക്കൊരു വലിയ സന്തോഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന രീതിയിൽ ചിത്രശലഭങ്ങളും തേനീച്ചകളും എല്ലാം ഈ പൂക്കളെ പൊതിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ കൃഷിഫാമിൽ ജൈവവളമാണ് ഉപയോഗിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് ഈ തേനീച്ചകളും ചിത്രശലഭങ്ങളും ഈ സൂര്യകാന്തി പാടത്തെ പൊതിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഒരേ ഏക്കറിനടുത്ത സ്ഥലത്താണ് സൂര്യകാന്തി കൃഷി ഒരുക്കിയിരിക്കുന്നത്. അതിൽ ആദ്യ പകുതി ചെടികളിലാണ് ഇപ്പോൾ പൂർണ്ണമായും പൂക്കളായിരിക്കുന്നത്. കാഴ്ചക്കാരുടെ മനസ്സിനെ ആകർഷിച്ച് വിരിഞ്ഞു നിൽക്കുന്ന ഇവ ഒരുപാട് കാഴ്ചക്കാരെ ഇതിനോടകം തന്നെ ഇവിടേക്ക് ആകർഷിച്ച ഈ പൂക്കൾ പാകമാകുമ്പോഴേക്കും രണ്ടാം പകുതി ചെടിയിലെ പൂക്കൾ വിരിഞ്ഞു തുടങ്ങും. അതായത് ഏറ്റവും കുറഞ്ഞത് ഒരു മാസമെങ്കിലും ഈ സൂര്യകാന്തി പാടം ഇവിടെ ഉണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇപ്പോൾ തന്നെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പൂക്കൾ കാണാനും ഫോട്ടോ എടുക്കാനും ഫോട്ടോഷൂട്ടിനുമൊക്കെയായി ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഈ സൂര്യകാന്തി പാടത്തിന് നടുവിലായി മത്തൻ, തണ്ണിമത്തൻ, ചീര, പയർ എന്നീ ഇടവിള കൃഷികളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാഴ്ചകൾ കാണാനും ഫോട്ടോ എടുക്കാനും വരുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെടികൾക്കിടയിൽ കയറി ഈ കൃഷികൾ നശിപ്പിക്കുകയോ പൂക്കൾ പറിക്കുകയോ സൂര്യകാന്തി ചെടികൾ ഒടിക്കുകയോ ഒന്നും ചെയ്യരുത്. നമ്മൾ കണ്ട് നമ്മുടെ മനസ്സിന് സന്തോഷം നൽകിയ കാഴ്ചകൾ മറ്റുള്ളവർക്ക് കൂടി ഉള്ളതാണ് എന്ന തിരിച്ചറിവ് എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. ഇപ്പോൾ ഗുണ്ടൽപേട്ടിലും തെങ്കാശിലും ഒന്നും സീസൺ അല്ലാത്ത ഈ സമയത്ത് പോലും നമ്മുടെ തൊട്ടടുത്ത ഏനാത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ സൂര്യകാന്തി പാടം ആസ്വദിക്കാനും കുറച്ച് സമയം ഇവിടെ ചെലവഴിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ സാധിക്കും. ഈ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷത്തോടെ നല്ല നാടൻ പച്ചക്കറികളൊക്കെ വാങ്ങി ഇവിടെ നിന്ന് നമുക്ക് യാത്ര തിരിക്കാൻ സാധിക്കും.